ഇഡി കസ്റ്റഡിയിലായ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ രാജിവെച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി ചാംപൈ സോറനെ കക്ഷി നേതാവായി തെരഞ്ഞെടുത്ത എംഎൽഎമാർ. സോറന്റെ പരാതിയിൽ ഇഡി ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുത്ത് ജാർഖണ്ഡ് പോലീസ്. ഗ്യാൻവാവി മസ്ജിദിന്റെ ഒരു ഭാഗത്ത് ഹിന്ദു വിഭാഗത്തിന് പൂജയ്ക്ക് അനുമതി നൽകി ജില്ലാ കോടതി. ഒരാഴ്ചയ്ക്കകം സൗകര്യമൊരുക്കാൻ നിർദ്ദേശം. ഹൈക്കോടതിയെ സമീപിക്കാൻ മസ്ജിദ് കമ്മിറ്റി. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് നാളെ. തെരഞ്ഞെടുപ്പിന് ശേഷം പൂർണ്ണ ബജറ്റുമായി കാണാമെന്ന് പ്രധാനമന്ത്രി. രാമക്ഷേത്രവും മുത്തലാഖും വനിതാ സംവരണവും മോദി സർക്കാരിന്റെ നേട്ടങ്ങളെന്ന് രാഷ്ട്രപതി പാർലമെന്റിൽ. മാസപ്പടി ആരോപണങ്ങൾക്ക് നിയമസഭയിൽ വൈകാരികമായി മറുപടി പറഞ്ഞു മുഖ്യമന്ത്രി. എന്തെല്ലാം കഥകൾ നേരത്തെ തന്നെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോ അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ് മകൾ ബിസിനസ് തുടങ്ങിയത് ഭാര്യയുടെ പെൻഷൻ പണം കൊണ്ട്. ആർഒസി റിപ്പോർട്ടിനെ കുറിച്ച് മിണ്ടിയില്ല. എക്സാലോജിക് വിഷയത്തിൽ മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് പ്രതിപക്ഷ നേതാവ്. കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് വിമാന നിരക്ക് കുറച്ചേക്കും. ഇളവ് നൽകുമെന്ന് കേന്ദ്രം ഉറപ്പു നൽകിയതായി മന്ത്രി വി അബ്ദുറഹ്മാൻ. 40,000 രൂപ വരെ കുറയ്ക്കാമെന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചതായി ലീഗ് എംപിമാർ. പി സി ജോർജും മകനും ബിജെപിയിൽ. ജനപക്ഷം പാർട്ടി ബിജെപിയിൽ ലയിച്ചു. ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെ സമ്മതത്തോടെയെന്ന് ജോർജ് ഏഷ്യാനെറ്റ് ന്യൂസിനോട്. തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണർ നിയമനത്തിൽ സർക്കാരിന് തിരിച്ചടി. ഇടതു സംഘടനാ നേതാവായ സി എൻ രാമന്റെ നിയമനം ഹൈക്കോടതി റദ്ദാക്കി. രാമന് യോഗ്യതയില്ലെന്ന് കോടതി. നടപടി ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കാനിരിക്കെ ശബരിമലയിൽ ദർശനം നടത്താതെ മാലയൂരി മടങ്ങിയത് കപട ഭക്തരെന്ന് ദേവസ്വം മന്ത്രി നിയമസഭയിൽ. ദില്ലി പോലീസിനെതിരെ പാർലമെന്റ് അതിക്രമക്കേസിലെ പ്രതികളുടെ ഗുരുതര ആരോപണം. ചോദ്യം ചെയ്യലിനിടെ മൂന്നാം മുറ പ്രയോഗിച്ചു. രാഷ്ട്രീയ നേതാക്കളുടെ പേര് പറയാൻ നിർബന്ധിച്ചെന്നും ഷോക്കടിപ്പിച്ചെന്നും പ്രതികൾ. വെളിപ്പെടുത്തൽ കോടതിയിലെത്തിച്ചപ്പോൾ. മെസ്സി റൊണാൾഡോ ഏറ്റുമുട്ടൽ നാളെ ഇല്ല. മെസ്സിയുടെ ഇന്റർ മയാമിക്കെതിരായ നാളത്തെ മത്സരത്തിൽ ക്രിസ്റ്റ്യാനോ റൊണാൾഡോ കളിക്കില്ല. പരിക്കിൽ നിന്ന് മോചിതനായില്ലെന്ന് സൗദി ക്ലബ് അൽ നസർ. ഭൂമി കുംഭകോണ കേസിൽ ഇഡി കസ്റ്റഡിയിലെടുത്തതോടെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ രാജിവെച്ചു. രാജ്ഭവനിൽ ഇഡി ഉദ്യോഗസ്ഥർക്കൊപ്പമെത്തിയാണ് സോറൻ രാജിക്കത്ത് കൈമാറിയത്. ഗതാഗതമന്ത്രി ചാംപൈ സോറൻ മുഖ്യമന്ത്രിയായേക്കും. വൈശാഖ് ആര്യനുണ്ട് ഏറ്റവും പുതിയ വിവരങ്ങളുമായി. വൈശാഖ്, നാടകീയതകൾക്കൊടുവിൽ ഇഡി കസ്റ്റഡിയിലേക്ക് ഹേമന്ത് സോറൻ. രാഷ്ട്രീയ നീക്കങ്ങളടക്കം എങ്ങനെ നടക്കുന്നു ജാർഖണ്ഡിൽ? മാസങ്ങളായി ജാർഖണ്ഡിൽ തുടരുന്ന രാഷ്ട്രീയ നാടകങ്ങൾ അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. അല്പസമയം മുൻപാണ് ഹേമന്ത് സോറൻ ഇഡി ഉദ്യോഗസ്ഥരുടെ സുരക്ഷയിൽ ചോദ്യം ചെയ്യൽ കഴിഞ്ഞ് രാജ്ഭവനിലേക്ക് എത്തിയത്. അതായത് ഇപ്പോൾ നിലവിൽ ഹേമന്ത് സോറൻ ഇഡി കസ്റ്റഡിയിലാണ്. രാജിക്കത്ത് ഗവർണർക്ക് സോറൻ കൈമാറി. അല്പസമയത്തിനകം സോറന്റെ അറസ്റ്റ് ഇഡി രേഖപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. തൊട്ടു മുൻപ് ഈ ഹേമന്ത് സോറന്റെ വസതിയിൽ ഇന്നലെ രാത്രി മുതൽ കഴിഞ്ഞിരുന്ന എല്ലാ ഭരണകക്ഷി എംഎൽഎമാരും അവിടെ നിന്നും ബസ്സിൽ രാജ്ഭവനിലേക്ക് പുറപ്പെട്ടിരുന്നു. അവർക്ക് പക്ഷേ ഇതുവരെ കാണാൻ ഗവർണർ സമയം നൽകിയിട്ടില്ല. ഏതായാലും അവർ പുറത്തുനിന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്. കൃത്യമായി അവർ പറയുന്നത് ചാംപൈ സോറൻ, അതായത് മുതിർന്ന ജെ എം എം നേതാവ്, നിലവിൽ ജെ എം എം വൈസ് പ്രസിഡന്റാണ്. ഷിബു സോറനടക്കം മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലം മുതൽ ജെ എം എമ്മിന് വേണ്ടി, അതുപോലെ ഷിബു സോറനോടൊക്കെ വളരെ ചേർന്ന് പ്രവർത്തിച്ച ആളാണ്. നിലവിൽ ഗതാഗത മന്ത്രിയായിട്ടുള്ള ചാംപൈ സോറനെ മുഖ്യമന്ത്രിയായി തങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇക്കാര്യം ഗവർണറെ അറിയിച്ച് അവ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത് എന്നാണ് എം എൽ എമാർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും
എം എൽ എമാരുടെ സംഖ്യയുടെ കാര്യത്തിൽ ജെ എം എം ഭയക്കേണ്ട കാര്യമില്ല. മഹാസഖ്യത്തിൻ്റെ പിന്തുണയോടുകൂടിയിട്ടാണ് അവിടെ ജെ എം എം ഭരിക്കുന്നത്. കോൺഗ്രസും ആർ ജെ ഡിയും അടക്കമുള്ള പാർട്ടികൾ ജെ എം എമ്മിനോടൊപ്പമാണ്. ഏതായാലും ഹേമന്ത് സോറൻ രാജിവെച്ച സാഹചര്യത്തിൽ നേരത്തെ ഹേമന്ത് സോറൻ്റെ ഭാര്യ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ ഇതിനെതിരെ പാർട്ടിക്കകത്ത് തന്നെ വലിയ തോതിൽ എതിർപ്പുയർന്ന പശ്ചാത്തലത്തിലാണ് അവസാന നിമിഷം മുതിർന്ന ഒരു ജെ എം എം നേതാവിനെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ഹേമന്ത് സോറൻ രാജിക്കത്തിപ്പോൾ നൽകിയിട്ടുള്ളത്. ഹേമന്ത് സോറൻ്റെ അറസ്റ്റ് അല്പസമയത്തിനകം, കൃത്യമായി പറഞ്ഞാൽ ഇനി ഔദ്യോഗികമായിട്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ ഭാഗത്തു നിന്നും ഒരു സ്ഥിരീകരണം വരേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഭൂമി കുംഭകോണ കേസിൽ ഹേമന്ത് സോറിനെതിരെ കൃത്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള തെളിവുകൾ ഉണ്ട് എന്ന് നേരത്തെ തന്നെ ഇ ഡി വ്യക്തമാക്കിയതാണ്. 7.5 മണിക്കൂർ ചോദ്യം ചെയ്താണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള നടപടികളിലേക്ക് ഇ ഡി കടക്കുന്നത്. ഇ ഡി ഉദ്യോഗസ്ഥരുടെ സുരക്ഷയിൽ ഇപ്പോൾ റാഞ്ചിയിലെ രാജ്ഭവനിലെത്തിയിട്ടുള്ള ഹേമന്ത് സോറൻ അല്പസമയത്തിനകം ഇ ഡി ഓഫീസിലേക്ക് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ കൊണ്ടുപോകും എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വിവരങ്ങൾ നൽകിയത്. ഗ്യാൻവാബി പള്ളിയിൽ ഹിന്ദുക്കൾക്ക് പൂജ നടത്താൻ വാരാണസി ജില്ലാ കോടതിയുടെ അനുമതി. പള്ളിയുടെ തെക്ക് ഭാഗത്തെ നിലവറയിൽ കാശി വിശ്വനാഥ ക്ഷേത്ര ട്രസ്റ്റ് നിർദ്ദേശിക്കുന്ന പൂജാരിക്ക് പൂജയ്ക്ക് 7 ദിവസത്തിനുള്ളിൽ സൗകര്യമൊരുക്കാൻ ജില്ലാ ഭരണകൂടത്തോട് കോടതി നിർദ്ദേശിച്ചു. ഉത്തരവിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് മസ്ജിദ് കമ്മിറ്റി പറഞ്ഞു. പ്രശാന്ത് രഘുവംശമുണ്ട് ദില്ലിയിൽ നിന്ന് വിവരങ്ങളുമായി. പ്രശാന്ത്, അയോധ്യയ്ക്ക് പിന്നാലെ ഗ്യാൻവാബിയിലെ സാഹചര്യം സങ്കീർണതകളിലേക്ക് കടക്കുകയാണോ? കോടതി നിർദ്ദേശങ്ങൾ എങ്ങനെയാണ്? നിമ്മി, കാശിയിലെ തർക്കത്തിൽ നിർണായക നീക്കമാണ് ഇന്ന് വാരണാസി ജില്ലാ കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഗ്യാൻവാബി പള്ളിയിലെ തെക്കുവശത്തെ നിലവറയിൽ ഹിന്ദു വിഗ്രഹങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹിന്ദു സംഘടനകൾ വാരണാസി ജില്ലാ കോടതിയിൽ നേരത്തെ എത്തിയിരുന്നു. ഇവിടെ ആരാധനയ്ക്കുള്ള സൗകര്യം തേടിയാണ് കോടതി അപേക്ഷകൾ നൽകിയത്. നേരത്തെ സർക്കാർ സീൽ ചെയ്ത നിലവറ തുറന്ന് ആരാധനയ്ക്ക് സൗകര്യമൊരുക്കാനുള്ള നിർദ്ദേശമാണ് കോടതി നൽകിയിരിക്കുന്നത്. പൂജ എങ്ങനെ വേണം എന്ന് കാശി ക്ഷേത്രത്തിലെ പൂജാരി നിശ്ചയിക്കണം. ഇതിന് ജില്ലാ മജിസ്ട്രേറ്റ് ഒരാഴ്ചയ്ക്കുള്ളിൽ സഹായം നൽകാനാണ് കോടതി നിർദ്ദേശം. ജില്ലാ കോടതിയുടെ ഈ തീർപ്പ് ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ പോകാനാണ് മസ്ജിദ് കമ്മിറ്റി ആലോചിക്കുന്നത്. ആരാധനാലയങ്ങൾ സംരക്ഷിക്കാനുള്ള നിയമത്തിനെതിരാണ് കോടതി നിർദ്ദേശമെന്ന് പള്ളിക്കമ്മിറ്റി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നാൽ 93 വരെ ഇവിടെ പൂജകൾ നടന്നിരുന്നുവെന്നാണ് അപേക്ഷ നൽകിയവരുടെ വാദം. മുലായം സിംഗ് സർക്കാരാണ് നിലവറ പൂട്ടി പൂജകൾ തടഞ്ഞത് എന്നും ഇവർ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. മസ്ജിദിൽ പരിശോധന നടത്തിയ പുരാവസ്തു ഗവേഷണ ഉദ്യോഗസ്ഥർ ഇവിടെ അമ്പലമുണ്ടായിരുന്നു എന്ന കണ്ടെത്തൽ നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. ഇന്നത്തെ നിർദ്ദേശം കൂടി വന്നതോടെ അയോധ്യയ്ക്ക് ശേഷം കാശി വിഷയം കൂടുതൽ സങ്കീർണമാകുന്നുവെന്ന് വിലയിരുത്താം. നിമ്മി. ശരി പ്രശാന്ത്. മോദി സർക്കാരിന്റെ 10 വർഷത്തെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് പാർലമെന്റ് സമ്മേളനത്തിൽ രാഷ്ട്രപതിയുടെ അഭിസംബോധന. രാമക്ഷേത്രവും വനിതാ സംവരണ ബില്ലും മുത്തലാഖ് നിരോധനവും ഒക്കെ ഉയർത്തിയായിരുന്നു 1.5 മണിക്കൂറോളം നീണ്ട അഭിസംബോധന. സമ്പൂർണ്ണ ബജറ്റുമായി വീണ്ടും കാണാമെന്ന് സമ്മേളനത്തിന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ദില്ലിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ബിനുരാജുണ്ട്. ബിനുരാജ്, നേട്ടക്കണക്കും അവകാശവാദങ്ങളും എങ്ങനെയായിരുന്നു? നിമ്മി, ഭരണ നേട്ടങ്ങൾ രാഷ്ട്രപതി എണ്ണമിടുന്നു, ഭരണത്തുടർച്ച പ്രധാനമന്ത്രി അവകാശപ്പെടുന്നു, ഇതാണ് ബജറ്റ് സമ്മേളനത്തിൻ്റെ ആദ്യ ദിനം കണ്ടത്. വനിതാ സംവരണ ബിൽ, കശ്മീർ പുനഃസംഘടന തുടങ്ങി റോഡ് വികസനം വരെ രാഷ്ട്രപതി പരാമർശിച്ചു. തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന ബി ജെ പി മുൻപോട്ട് വെക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ വികസന നേട്ടങ്ങൾ രാഷ്ട്രപതിയുടെ അഭിസംബോധനയിലും ഉയർന്നു കേട്ടു. ബി ജെ പി വലിയ നേട്ടമായി ഉയർത്തിക്കാട്ടുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന ഫോക്കസായ രാമക്ഷേത്രം രാഷ്ട്രപതിയുടെ അഭിസംബോധനയുടെ ഹൈലൈറ്റായി. ജയ് ശ്രീറാം വിളികളോടെ മന്ത്രിമാരടക്കം രാഷ്ട്രപതിയുടെ വാക്കുകളെ എതിരേൽക്കുന്നതും കാണാമായിരുന്നു. राम मंदिर के निर्माण की आकांक्षा सदियों से थी, आज ये सोच हो चुका है. അതേസമയം ഭരണ തുടർച്ചയെന്ന അവകാശവാദം പ്രധാനമന്ത്രി ഇന്നും ആവർത്തിച്ചു. പൂർണ്ണ ബജറ്റുമായി തെരഞ്ഞെടുപ്പിന് ശേഷം കാണാമെന്നാണ് രാവിലെ മാധ്യമങ്ങളെ കണ്ട പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. നേരത്തെ സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ പ്രസംഗം നടത്തിയപ്പോഴും അടുത്ത തവണ താൻ തന്നെ രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യുമെന്ന് പ്രധാനമന്ത്രി അവകാശപ്പെട്ടിരുന്നു. അടുത്ത 5 കൊല്ലത്തേക്കുള്ള പദ്ധതികൾ സർക്കാർ തയ്യാറാക്കി കഴിഞ്ഞുവെന്ന പരാമർശം രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലും ഉൾപ്പെടുത്തിയതും കൃത്യമായ ലക്ഷ്യത്തോടെയാണ്. तमाम तौर पर पूर्ण बजट नहीं रखा जाता है. हम भी उसी परंपरा का निर्वाह करते हुए पूर्ण बजट नई सरकार बनने के बाद आपके समक्ष लेकर के आएंगे. ഒപ്പം കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിലുണ്ടായ പ്രതിഷേധം ഉയർത്തിക്കാട്ടി പ്രതിപക്ഷത്തെ വിമർശിക്കാനും മറന്നില്ല. പ്രതിപക്ഷം ബഹളക്കാരാണെന്നും
അമാന്യമായ പെരുമാറ്റം അംഗീകരിക്കില്ലെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. അതേസമയം ബീഹാറിലെ ഭരണമാറ്റം ഏൽപ്പിച്ച ആഘാതം സഭയ്ക്കകത്ത് പ്രതിപക്ഷ നിരയിൽ ദൃശ്യമായിരുന്നു. ബീഹാർ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ഇഡിയുടെ നടപടിയിലും പ്രതിപക്ഷം അസ്വസ്ഥമാണ്. നിമി, കേന്ദ്ര ബജറ്റ് നാളെ. കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ നാളെ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുൻപ് ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കാനായിരിക്കും സർക്കാർ നീക്കം. ആദായനികുതി ഇളവുകൾ, ക്ഷേമ പദ്ധതികൾ, സ്ത്രീകൾക്കും കർഷകർക്കുമുള്ള സഹായം എന്നിവയൊക്കെ ബജറ്റിലുണ്ടാകാനാണ് സാധ്യത. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഇടക്കാല ബജറ്റിലാണ് കർഷകർക്ക് വർഷം 6,000 രൂപ നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ പ്രഖ്യാപനമുണ്ടായത്. 5 ലക്ഷം വരെ വരുമാനമുള്ളവരെ ആദായനികുതിയിൽ നിന്ന് ഒഴിവാക്കിയതും അതേ ബജറ്റിൽ തന്നെ. 5 വർഷത്തിന് ശേഷം 2024 പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ 2019 പ്രതീക്ഷ ബജറ്റിൽ ജനങ്ങൾക്കുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി വൻ ജനപ്രിയ പദ്ധതികൾ നിർമ്മലാ സീതാരാമൻ അവതരിപ്പിക്കുന്ന 6-ാമത്തെ ബജറ്റിലുണ്ടായേക്കും. BJP വോട്ട് ബാങ്കായ മധ്യവർഗത്തെ ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടാകും. ആദായനികുതിയിൽ വലിയ ഇളവുകൾക്ക് സാധ്യത നിലനിൽക്കുന്നു. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിലുള്ള വനിതാ കർഷകർക്ക് 6,000-ൽ നിന്ന് 12,000 സഹായം വർദ്ധിപ്പിച്ചേക്കും. രാജ്യത്തെ സ്ത്രീ കർഷകരിൽ 13% പേർക്ക് മാത്രമാണ് ഭൂമിയുള്ളത് എന്നതിനാൽ വലിയ ബാധ്യതയ്ക്ക് വഴിവെക്കില്ലെന്നതും പ്രഖ്യാപനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ സ്ത്രീകൾക്കുള്ള ലാഡ്ലി ബഹൻ യോജന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയ സ്വാധീനവും BJP കണക്കിലെടുക്കാനാണ് സാധ്യത. ധനക്കമ്മി നിയന്ത്രിക്കാനുള്ള ഇടപെടലും കേന്ദ്ര സർക്കാർ തുടരും. ഗവൺമെൻറ് നിക്ഷേപം കൊണ്ട് വളർച്ചയെ നിലനിർത്തേണ്ട ഒരു ബാധ്യതയിലാണ് ഗവൺമെൻറ് നിൽക്കുന്നത്. പൊതുകടം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇനിയും ഫിസ്കൽ ഡെഫിസിറ്റ് ധനക്കമ്മി കൂട്ടുവാൻ കഴിയില്ല. അത് കുറച്ചുകൊണ്ട് വന്നേ മതിയാവും. അതിനൊരു ഗ്ലൈഡ് പാത്ത് ഉണ്ട്. ആ ഗ്ലൈഡ് പാത്ത് വഴി പോയേ പറ്റൂ എന്നുള്ളൊരവസ്ഥയാണുള്ളത്. 2024 പാരീസ് ഒളിമ്പിക്സ് നടക്കാനിരിക്കുന്നത് കണക്കിലെടുത്ത് കായിക രംഗത്തും പ്രഖ്യാപനങ്ങൾ വന്നേക്കാം. പ്രതിപക്ഷം സർക്കാരിനെതിരെ ആയുധമാക്കുന്ന വിലക്കയറ്റം, തൊഴിലില്ലായ്മ എന്നീ 2 വലിയ പ്രശ്നങ്ങളെ സർക്കാർ ബജറ്റിൽ എങ്ങനെ ഉൾക്കൊള്ളുമെന്നതിലും ആകാംക്ഷ നിലനിൽക്കുന്നുണ്ട്. ഇലക്ട്രിക് വാഹന രംഗവും ഡിജിറ്റൽ മേഖലയും ഊർജ്ജം നൽകുന്ന പ്രഖ്യാപനങ്ങൾക്ക് കാത്തിരിക്കുന്നു. അതേസമയം ബജറ്റ് അവതരണത്തിൻ്റെ തലേദിവസം സഭയിൽ വെക്കുന്ന സാമ്പത്തിക സർവേ റിപ്പോർട്ട് ഇത്തവണയില്ല. പകരം ധനമന്ത്രാലയം 10 വർഷത്തെ ഇന്ത്യൻ സമ്പദ് രംഗത്തെക്കുറിച്ചുള്ള അവലോകന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു. റോബിൻ മാത്യു മറ്റത്തിൽ, ഏഷ്യാനെറ്റ് ന്യൂസ്, ദില്ലി. തന്റെ കൈകൾ ശുദ്ധമാണെന്ന് മുഖ്യമന്ത്രി. മകൾക്കെതിരായ ആരോപണങ്ങളൊന്നും തനിക്കേശില്ലെന്നും പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞു. ഭാര്യയുടെ പെൻഷൻ പണം കൊണ്ടാണ് മകൾ സ്ഥാപനം തുടങ്ങിയതെന്നും പിണറായി വിശദീകരിച്ചു. ROC റിപ്പോർട്ടിലെ കണ്ടെത്തലിനെ കുറിച്ച് പക്ഷേ മുഖ്യമന്ത്രി മറുപടി നൽകിയില്ല. മകളുടെ കമ്പനിയെക്കുറിച്ച് മുഖ്യമന്ത്രി നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. തിരുവനന്തപുരത്ത് നിന്ന് KG കമലേഷ് ഉണ്ട്. കമലേഷ് ആരോപണങ്ങളോട് മുഖ്യമന്ത്രി എങ്ങനെയാണെന്ന് സഭയിൽ മറുപടി പറഞ്ഞത് പ്രതികരിച്ചത്. നിമി, വൈകാരികമായിട്ടായിരുന്നു മകൾ വീണാ വിജയനെതിരായ ROCയുടെ കണ്ടെത്തലുകളെയും പ്രതിപക്ഷത്തിൻ്റെ ആരോപണത്തോടും മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രതികരിച്ചത്. ROC റിപ്പോർട്ട് വന്ന ശേഷം ഇതാദ്യമായാണ് പിണറായി വിജയൻ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. നേരത്തെ ലാവ്ലിൻ ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് തനിക്കും ഭാര്യയ്ക്കുമെതിരെ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സമാനമായ രീതിയിലാണ് മകൾക്കെതിരായ ROC കണ്ടെത്തൽ എന്ന് ചേർത്തുകൊണ്ടായിരുന്നു മുഖ്യമന്ത്രി ആരോപണങ്ങളെയും പ്രതിപക്ഷത്തെയും നേരിട്ടത്. അതൊന്നും നമ്മളെ ഏൽക്കില്ല. കാരണം ഈ കൈകൾ ശുദ്ധമാണ്. അതുകൊണ്ട് തന്നെയാണ്. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പം മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാം തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ്. അതൊന്നും തന്നെ ഏശില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും ROCയുടെ വളരെ ഗുരുതരമായ കണ്ടെത്തലുകളോട് മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. നേരത്തെ ആദായനികുതി ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ട് വന്ന ശേഷം, ഉത്തരവ് വന്ന സമയത്ത് വീണയുടെ ഭാഗം കേൾക്കാതെ ഏകപക്ഷീയമായ നടപടി എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ആക്ഷേപവും വിമർശനവും. പക്ഷേ ROC ബംഗൂരു വീണാ വിജയനും എക്സാലോജിക്കനും കൃത്യമായി അവസരം കൊടുത്തിട്ടും അവർക്ക് CMRലുമായുള്ള ഇടപാടിനെക്കുറിച്ച് വിശദീകരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള നിർണായക കണ്ടെത്തലൊപ്പം KSIDC കൂടി കേന്ദ്രത്തിൻ്റെ അന്വേഷണ കോർപ്പറേറ്റ് മന്ത്രാലയത്തിൻ്റെ അന്വേഷണ പരിധിയിലേക്ക് വരുന്നതിനെക്കുറിച്ചൊന്നും തന്നെ മുഖ്യമന്ത്രി പ്രതികരിച്ചില്ല. എന്തായാലും ROC റിപ്പോർട്ട് ഉയർത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയെ വെട്ടിലാക്കാൻ വേണ്ടി വിഷയം ഇന്ന് പ്രതിപക്ഷ നേതാവ് നന്ദി പ്രമേയ ചർച്ചയിൽ ഉന്നയിച്ചത്. മുഖ്യമന്ത്രി തന്നെയായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ലക്ഷ്യം. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ശരിയായിരുന്നില്ല, അവാസ്തവമായിരുന്നു. പച്ചക്കള്ളൊന്നും ഞാൻ പറയണ, അവാസ്തവമായിരുന്നു. കള്ളപ്പണം വെളുപ്പിച്ച നടപടിയാണ് എന്നാണ് ഫൈൻഡിങ്. 2 സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഫൈൻഡിങ് ആണ്. അപ്പൊ അങ്ങ് പറഞ്ഞത് മുഴുവൻ അങ്ങ് ഈ സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു.
മാസപ്പടി വിവാദം എപ്പോഴും നിയമസഭയിൽ തൊടാൻ പ്രതിപക്ഷത്തിന് മടിയാണ്. നേരത്തെ ഇൻട്രിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് വന്ന ശേഷവും വളരെ വൈകി മാത്രമാണ് ഈ വിഷയം പ്രതിപക്ഷം ഏറ്റെടുത്തത്. യു ഡി എഫിന്റെ നേതാക്കളുടെ പേരും മാസപ്പടി ഡയറിയിൽ ഉള്ളതാണ് അവരെ പിന്നോട്ടടിക്കുന്ന ഘടകം. ഇപ്പോഴും സമാനമായ രീതിയിലാണ് നയപ്രഖ്യാപന പ്രസംഗത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച തുടങ്ങി മൂന്നാം ദിവസമായി ആണ് ഇന്ന്. ഇന്ന് മാത്രമാണ് ഇത് പരാമർശിച്ചു പോയതെങ്കിലും പ്രതിപക്ഷ നേതാവ് ഇതുവരെ അടിയന്തര പ്രമേയമായി ഈ വിഷയം ഏറ്റെടുക്കാൻ പോലും പ്രതിപക്ഷം തയ്യാറായില്ല എന്നുള്ളതും പോയിന്റാണ്. ശരി കമലേഷ്. കരിപ്പൂരിലെ ഹജ്ജ് യാത്രാ നിരക്ക് കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ. ടിക്കറ്റ് നിരക്കിൽ 40,000 രൂപയുടെ കുറവുണ്ടാകുമെന്നാണ് സൂചന. സംസ്ഥാന സർക്കാരിനും മുസ്ലിം ലീഗ് MPമാർക്കും കേന്ദ്രമന്ത്രിമാർ ഉറപ്പ് നൽകി. സംസ്ഥാനത്തെ ഹജ്ജ് തീർത്ഥാടകരെയാകെ ആശങ്കയിലായിരുന്നു എയർ ഇന്ത്യയുടെ ടിക്കറ്റ് നിരക്ക്. റീടെൻഡർ ആവശ്യമുന്നയിച്ച് പ്രതിഷേധം വ്യാപകമാകുമ്പോഴാണ് കേന്ദ്ര ഇടപെടൽ. കേന്ദ്ര വ്യോമയാന മന്ത്രി വി അബ്ദുൾ റഹ്മാനെ ഫോണിൽ വിളിച്ച് യാത്രാ നിരക്കിൽ ഇളവ് പരിഗണിക്കാമെന്ന് അറിയിച്ചു. അമിത നിരക്ക് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി സ്മൃതി ഇറാനിക്ക് മുസ്ലിം ലീഗ് MPമാരായ ET മുഹമ്മദ് ബഷീർ, MP അബ്ദുൾ സമദ് സമദാനി, PV അബ്ദുൾ വഹാബ് എന്നിവർ നേരിൽ കണ്ട് നിവേദനം നൽകിയിരുന്നു. 40,000 രൂപ ഇളവ് നൽകുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായി MPമാർ അറിയിച്ചു. $500 വരെ പെർ ഹെഡ് അത് കുറയ്ക്കാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ള വിവരം പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അത് പരമാവധി കുറക്ക ഇല്ല, റെഗുലൈസ് ചെയ്യണമില്ല മൂന്ന് എയർപോർട്ടിൽ എന്നുള്ളത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷേ അവർ മുന്നോട്ട് വച്ചിട്ടുള്ളത് ഇപ്പോൾ ഇപ്പോഴത്തെ തീരുമാനിച്ചതിൽ നിന്ന് 500 രൂപ 40,000 രൂപത്തോളം വ്യത്യാസം ഉണ്ടാവും. അത് ചെയ്യാമെന്നുള്ള സമീപനമാണ് ഉള്ളത്. 40,000 രൂപ കുറച്ചാലും മറ്റു വിമാനത്താവളങ്ങളെ അപേക്ഷിച്ച് കരിപ്പൂരിൽ തന്നെയാണ് ഉയർന്ന തുക. കഴിഞ്ഞ തവണത്തെ 120,000 നിന്ന് ഇത്തവണ കരിപ്പൂരിൽ 165,000 ഉയർത്തിയപ്പോൾ നെടുമ്പാശ്ശേരിയിലും കണ്ണൂരിലും 90,000 താഴെ രൂപയ്ക്ക് മാത്രം പോകാനാകും. യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി കരിപ്പൂരിൽ ഇന്ന് പ്രതിഷേധ സംഗമം നടത്തി. നാളെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ബഹുജന മാർച്ചും 2ാം തീയതി കോൺഗ്രസിന്റെ നൈറ്റ് മാർച്ചും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് മലപ്പുറം. ഇടവേള. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വാർത്തകൾ. PC ജോർജും മകൻ ഷോൺ ജോർജും BJPയിൽ. ജനപക്ഷം പാർട്ടി BJPയിൽ ലയിച്ചു. ക്രൈസ്തവ സഭാ നേതൃത്വങ്ങളുടെ സമ്മതപ്രകാരമാണ് BJPയിൽ ചേർന്നതെന്ന് PC ജോർജ് അവകാശപ്പെട്ടു. കേരള കോൺഗ്രസിൽ നിന്ന് ജനപക്ഷം വഴിയൊടുവിൽ PC ജോർജ് BJPയിൽ. NDAയുടെ ഭാഗമാകാൻ ശ്രമിച്ച ജോർജ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ജനപക്ഷത്തെ BJPയിൽ ലയിപ്പിക്കുകയായിരുന്നു. കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖരന്റെയും വി മുരളീധരന്റെയും കേരളത്തിന്റെ ചുമതലയുള്ള BJP നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. PC ജോർജിന് പുറമെ മകൻ ഷോൺ ജോർജും ജനപക്ഷം ജനറൽ സെക്രട്ടറി ജോർജ് ജോസഫും അംഗത്വമെടുത്തു. കത്തോലിക്ക സമുദായത്തിലെ പ്രമുഖനാണ് PC ജോർജെന്നും ജോർജിന്റെ വരവോടെ ന്യൂനപക്ഷ വിരുദ്ധനാണ് BJP എന്ന പ്രചാരണം പൊളിഞ്ഞെന്നും നേതാക്കൾ പറഞ്ഞു. BJPയിൽ ചേരുന്നതിന് മുമ്പ് സഭകളുടെ സമ്മതം തേടിയിരുന്നുവെന്ന് PC ജോർജും പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് സൗകര്യം പോലെ ചാടുകയല്ല, ബിഷപ്പ് സംസാരിച്ചിട്ടുണ്ട്, പെന്തക്കോസ്തിനാക്കുമ്പോൾ സംസാരിച്ചിട്ടുണ്ട്, NSN മണിച്ചേട്ടനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ചേരാൻ പോവുകയാണ്. പുള്ളി സന്തോഷമായിട്ട് എനിക്ക് അതിൽ നിന്ന് വിട്ടു. BJPയിലെത്തിയ PC ജോർജിന് സംസ്ഥാന ഘടകത്തിൽ എന്തു പദവി നൽകുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. പത്തനംതിട്ടയിൽ നിന്ന് ജോർജ് മത്സരിച്ചേക്കുമെന്ന് അഭ്യൂഹമുണ്ട്. കൂടുതൽ കേന്ദ്ര നേതാക്കളെ കണ്ട ശേഷമാകും ജോർജിന്റെ കേരളത്തിലേക്കുള്ള മടക്കം. ഏഷ്യാനെറ്റ് ന്യൂസ് ദില്ലി. തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണറായി ഇടത് സംഘടനാ നേതാവ് CN രാമനെ നിയമിച്ച നടപടി ഹൈക്കോടതി റദ്ദാക്കി. നിയമനം ചോദ്യം ചെയ്ത് തിരുവനന്തപുരം സ്വദേശി RG രാധാകൃഷ്ണൻ സമർപ്പിച്ച ക്വാവാറന്റോ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. CN രാമന്റെ നിയമനം ഹൈക്കോടതിയുമായി ആലോചിക്കാതെയാണെന്നും മതിയായ യോഗ്യതയില്ലെന്നും കോടതി വിലയിരുത്തി. ഇന്ന് സർവീസിൽ നിന്ന് വിരമിക്കാനിരിക്കെയാണ് നടപടി. രാമന് സർവീസ് ആനുകൂല്യമടക്കം നൽകരുതെന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ December 14 ദേവസ്വം കമ്മീഷണറായി CN രാമനെ സർക്കാർ നിയമിച്ചത്. മണ്ഡലകാലത്ത് പമ്പയിലും പന്തളത്തും മാലയൂരി മടങ്ങിയത് കപട ഭക്തരെന്ന് ദേവസ്വം മന്ത്രി. മുഖ്യമന്ത്രിക്കെതിരെ മുദ്രാവാക്യം വിളിച്ചാണ് ഇവർ ബഹളമുണ്ടാക്കിയതെന്നും നിയമസഭയിൽ ചോദ്യത്തിനുള്ള മറുപടിയിൽ മന്ത്രി കുറ്റപ്പെടുത്തി. ദേവസ്വം മന്ത്രി ഭക്തരെ അവഹേളിക്കുകയാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ KSുരേന്ദ്രൻ പ്രതികരിച്ചു. പമ്പ മുതൽ സന്നിധാനം വരെ 18 മണിക്കൂർ വരെ നീണ്ട ക്യൂ കണ്ടത് ഇക്കഴിഞ്ഞ മണ്ഡലകാലത്ത്. നിലക്കിൽ നിന്ന് ബസ് പോലും കിട്ടാതെ വലഞ്ഞ അയ്യപ്പ ഭക്തർ മാലയൂരി മടങ്ങിയിരുന്നു. ഇവരെയാണ് മന്ത്രി കപട വിശ്വാസികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. യഥാർത്ഥ ഭക്തന്മാരാരും മാലയൂരിയിട്ടോ തേങ്ങ ഉടച്ചോ പോയിട്ടില്ല.
കപട ഭക്തന്മാര് മാത്രമാണ് ചെയ്തിട്ടുള്ളത്, അത്രേ ഉള്ളൂ. സർക്കാരിന്റെയും പോലീസിന്റെയും വീഴ്ചകളിൽ ഊന്നിയുള്ള ചോദ്യങ്ങളായിരുന്നു പ്രതിപക്ഷ അംഗങ്ങളുടേത്. ശബരിമലയിൽ വേണ്ട സൗകര്യം ഒരുക്കാതെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരെ കൊണ്ട് ചീത്ത വിളിപ്പിക്കുന്നത് സർക്കാർ ഒഴിവാക്കണമെന്ന് പി സി വിഷ്ണു എം എൽ എ. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവര് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അവരുടെ എല്ലാം ഭാഷയിൽ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത് പൊളിറ്റിക്കൽ അജണ്ട ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചു. പക്ഷേ സർക്കാരിന് നല്ലതല്ലാതെ മൾട്ടി ലാംഗ്വേജ് തെറി നമ്മൾ കേൾക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നത് ഒഴിവാക്കണം. മറ്റു വഴികൾ ഇല്ലാത്തതുകൊണ്ടാണ് ഭക്തർ മാല ഊരി തിരിച്ചുപോയതെന്നും മറ്റേതെങ്കിലും വിശ്വാസ സമൂഹത്തെ കുറിച്ച് മന്ത്രി ഇങ്ങനെ പറയുമോ എന്നും കെ സുരേന്ദ്രൻ. ഇങ്ങനെയൊക്കെയുള്ള ആളുകളെ ദേവസ്വം മന്ത്രിമാരാക്കിയാൽ എന്താണ് കേരളത്തിൽ സംഭവിക്കും? ഇയാൾ ഏത് നാട്ടിലെ ദേവസ്വം മന്ത്രിയാണ്? മിസ്റ്റർ രാധാകൃഷ്ണൻ, താങ്കൾക്ക് വേറെ ഏതെങ്കിലും സമുദായത്തിലെ ആചാരങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനുള്ള ധൈര്യം ഉണ്ടാവുമോ? ശബരിമല തീർത്ഥാടകരോട് ആയതുകൊണ്ടാണല്ലോ താങ്കൾ ഇത്രയും മ്ലേച്ഛമായ നീചമായ പരാമർശങ്ങൾ നടത്തുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം. ഒരിടവേള കൂടി. നയൻ9 വീണ്ടും. പാർലമെന്റ് അതിക്രമക്കേസിൽ ദില്ലി പോലീസിനെതിരെ ഗുരുതര ആരോപണവുമായി പ്രതികൾ രംഗത്ത്. കുറ്റം സമ്മതിക്കുന്നതിന് മൂന്നാമുറ പ്രയോഗിച്ചുവെന്നും പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളുടെ പേരു പറയാൻ ക്രൂരപീഡനം നടത്തിയെന്നും പ്രതികൾ കോടതിയിൽ വെളിപ്പെടുത്തി. ഇലക്ട്രിക് ഷോക്ക് നൽകി ദില്ലി പോലീസ് ക്രൂരമായി പീഡിപ്പിച്ചുവെന്നും വെള്ളപ്പേപ്പറുകളിൽ നിർബന്ധിച്ച് ഒപ്പിടിയിച്ചെന്നും പ്രതികൾ ആരോപിച്ചു. കേസിൽ അറസ്റ്റിലായ 5 പ്രതികളാണ് കോടതിയെ ഇക്കാര്യം അറിയിച്ചത്. നയൻ പൂർണ്ണമാകുന്നു. ഇനി ന്യൂസ് റീൽ കാണാം. നമസ്കാരം.